ബർക്കത്തുണ്ടാകാനുള്ള ഏറ്റവും നല്ല ഒരു കാര്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് അതേ നിങ്ങളിൽ വലിയവരെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ ഒരു ഭക്ഷണം കൊണ്ടുവച്ചപ്പോ സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടെയുണ്ട്, ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെയുണ്ട്, ധാരാളം സ്വഹാബത്ത് അവിടെയുണ്ട്. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഭക്ഷണം അബൂബൈദ റളിയല്ലാഹു അൻഹുവിന്റെ കൈകളിലേക്ക് നീട്ടുകയാണ്. അബൂബൈദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ തങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഞാൻ കഴിക്കൂല നബിയേ. മഹാനബിയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബൈദ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, കഴിക്കണം അബൂ. അതെ അബൂബൈദ തങ്ങളെ, നിങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വയസ്സുള്ള ആളാണ്, നിങ്ങളെ ബഹുമാനിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് ബറക്കത്തുണ്ടാവുകയുള്ളൂ എന്ന് ലോകത്തെ പഠിപ്പിച്ചു പോകുന്നതിന്റെ ഏറ്റവും വലിയ കാരണം വലിയവരെ ബഹുമാനിക്കാത്തതാണ്, വലിയവരെ ആദരിക്കാത്തതാണ്, അവരെ അനുസരിക്കാത്തതാണ്. അവരെ എപ്പോഴും ബഹുമാനിക്കണം, അവരെ ആദരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വതആല ആ ഒരു വിഭാഗത്തിൽ അല്ലാഹു നമ്മളെല്ലാവരെയും പെടുത്തി തരട്ടെ. കുടുംബത്തിന് വേണ്ടിതെല്ലാം ചെയ്തു കൊടുക്കണം, അപ്പോൾ ബറക്കത്തുണ്ടാകും. അങ്ങനെ ബറക്കത്തുണ്ടാകുന്ന ഏതൊക്കെ ഘട്ടങ്ങളുണ്ടോ അതെല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം എന്നതാണ് മദനീയത്തിന്റെ 565-ാമത്തെ സദസ്സിന്റെ സന്ദേശമായി പറയാനുള്ളത്. ഓരോ സദസ്സുകളിലും ഓരോ വിഷയത്തെയാണ് നമ്മൾ പ്രതിപാദിക്കാറുള്ളത്. ഇന്നെല്ലാവരോടും പറയുന്നത് മദനീയ പരിപാടി കേൾക്കുന്ന മുഴുവൻ കുടുംബങ്ങളോടും, നിങ്ങളുടെ വീടുകളിൽ ബറക്കത്ത് വേണം. നിങ്ങളുടെ വീടിൽ ബറക്കത്തുണ്ടായാൽ ആ വീട് നല്ല വീടാകും. ആലിമീങ്ങളെ സ്വീകരിക്കണം, സാദാത്തുക്കളെ വീട്ടിലേക്ക് കൊണ്ടുവരണം. ഒരു ചെറിയ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക്, സ്വഹാബത്തിന്റെ അടുക്കലേക്ക്, അതേ മക്കയിലെ മദീനയിലെ ജനങ്ങളെ അവരുടെ മക്കളെയുമായി കടന്നു ചെന്ന് അവരെ മന്ത്രിപ്പിച്ച് ഊതാറുണ്ടായിരുന്നു. വലിയ സാദാത്തുക്കളുടെ വീട്ടിലേക്ക് ചെല്ലണം, എന്നിട്ട് ചെറിയ മക്കളുമായി ചെല്ലണം, എന്നിട്ട് ആ മക്കളുടെ തലയിലേക്ക് അവരോട് മന്ത്രിച്ച് ഊതാൻ പറയണം. അത് മക്കൾ നന്നാവാൻ, മക്കൾക്ക് ബറക്കത്തുണ്ടാവാൻ അത് കാരണമാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബറക്കത്ത് എന്ന് പറയുന്നത് അത് ഉണ്ടാകാൻ, അതെ അതിന് സബബായ എന്തൊക്കെ കാരണങ്ങളുണ്ടോ അതെല്ലാം നമ്മൾ ഉപയോഗപ്പെടുത്തണം. വലിയ ആലിമീങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവരണം, അത് വലിയ ബറക്കത്താണ്. വലിയ സാദാത്തുക്കളെ വീട്ടിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവരണം, അത് വലിയ ബറക്കത്താണ്. അങ്ങനെ ബറക്കത്തുണ്ടാകാൻ കഴിവുള്ള എല്ലാ വഴികളെയും നമ്മൾ തിരഞ്ഞെടുക്കണം. ചെറിയ മക്കളെ ഉസ്താദുമാരടുക്കലേക്ക് കൊണ്ടുപോകണം, വലിയ ആലിമീങ്ങളടുക്കലേക്ക് കൊണ്ടുപോകണം, വലിയ ഉസ്താദുമാരടുക്കലേക്ക് കൊണ്ടുപോകണം, എന്നിച്ച് മന്ത്രി ചൂദിപ്പിക്കണം. എല്ലാ മഹാന്മാരും അതാണ് ചെയ്തിരുന്നത്. മഹാനായ സയ്യിദ് അബ്ദുൽ ഖാദർ അഹദലവേലത്ത് തങ്ങൾ പാപ്പ അവിടുത്തെ വീട്ടിലേക്ക് വന്ന എത്ര എത്ര വലിയ മഹാന്മാർ, ആ മഹാന്മാരെ കൊണ്ടെല്ലാം തന്റെ പ്രിയപ്പെട്ട മക്കളുടെ തലയിൽ ഊതിപ്പിച്ചതിന്റെ ഫലമാണ്. ഓ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നും നമുക്ക് അവരെ ആ നല്ല നേതൃത്വമായി നമുക്ക് ലഭിക്കാൻ കാരണമായി വർദ്ധിച്ചിട്ടുള്ളത് എങ്കിൽ എല്ലാ സയ്യിദന്മാരുടെയും പൊരുത്തമുള്ള മക്കളായി നമ്മുടെ മക്കളെ മാറ്റണം. അതിനെ മക്കളെ കൊണ്ടുപോകണം, ചെറിയ പ്രായത്തിൽ തന്നെ മക്കളെ വലിയ വലിയ ആലിമീങ്ങളുടെയും ഉസ്താദുമാരുടെയും സാദാത്തുക്കളുടെയും അടുക്കലേ കൊണ്ടുപോകണം. ഞാൻ നിങ്ങളോട് മാത്രമല്ല സംസാരിക്കുന്നത്, എന്റെ ഈ വിഷയം കേൾക്കുന്ന ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്നുള്ള ലക്ഷക്കണക്കിന് വരുന്ന മുഅ്മിനീങ്ങളുണ്ട്. അവരോട് പറയുകയാണ്, നല്ല അദബുള്ളവരാകണം, എല്ലാവരുടെയും പൊരുത്തമുള്ള മക്കളായി നമ്മുടെ മക്കളെ മാറ്റണം. ചെറിയ പ്രായത്തിൽ തന്നെ നമ്മുടെ മക്കളെ ഉസ്താദുമാരുടെയും ആലിമീങ്ങളുടെയും തങ്ങന്മാരുടെയും അടുക്കലേക്ക് കൊണ്ടുപോകണം, എന്നിട്ട് മന്ത്രി ചൂദിപ്പിക്കണം. അത് മുത്തു റസൂലുള്ള പഠിപ്പിച്ച വഴിയാണ്, അത് ആലിമീങ്ങൾ പഠിപ്പിച്ച വഴിയാണ്, ലോകത്തെ സർവ്വ ഔലിയാക്കളും നമ്മളെ പഠിപ്പിച്ച വഴിയാണ്. അല്ലാഹുവേ, നീ ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ സമ്പത്തിലും ഞങ്ങളുടെ വീടുകളിലും ഞങ്ങളുടെ വാഹനങ്ങളിലും ഞങ്ങളെ കച്ചവടങ്ങളിലും എല്ലാത്തിലും നീ ബറക്കത്തുള്ളതാക്കി തരണേ അല്ലാ. നീ നല്ല ബറക്കത്തുള്ള കച്ചവടമാക്കണേ അല്ലാ, നല്ല ബറക്കത്തുള്ള മക്കളാക്കണേ അല്ലാ, നല്ല ബറക്കത്തുള്ള വീടാക്കണേ അല്ലാ, നല്ല ബറക്കത്തുള്ള വാഹനമാക്കണേ അല്ലാ. എല്ലാത്തിലും നീ ഞങ്ങൾക്ക് വലിയ ബറക്കത്ത് ചെയ്യണേ റബ്ബേ.